വെൽക്കം ബാക്ക് ടു മൈ ചാനൽ കോസ്മി സ്പേസ്. നമ്മളൊരു വാഴക്കപ്പാണ് ഉണ്ടാക്കാൻ പോകുന്നത്. ഇതിന് 1 കിലോ മൈസൂർ പഴം, 2.5 കപ്പ് അരിപ്പൊടി വെള്ളത്തിലിട്ട് കുതിർത്തി പൊടിച്ചെടുത്തത്, പാക്ക് പൊടി ഉണക്കി പൊടിച്ചത് പറ്റില്ല, ശർക്കര ഉരുക്കിയത്. നമുക്ക് പഴം ഒരു പാത്രത്തിലോട്ട് ഇട്ട് കൊടുക്കാം. തൊലി കളഞ്ഞ് നമുക്കിത് കൈ വെച്ച് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കാം. ഇപ്പോൾ നമ്മൾ ഇതുപോലെയാണ് മിക്സ് ചെയ്തെടുക്കേണ്ടത്. ഇനി ഒരു നുള്ളു സോഡാപ്പൊടി, കുറച്ച് ഉപ്പ്, നമ്മൾ നേരത്തെ ഉണ്ടാക്കിയ അരിപ്പൊടി കുറേശ്ശെ എടുത്ത് നന്നായിട്ട് മിക്സ് ചെയ്യുക. അപ്പോൾ ഇതുപോലെയാണ് നമ്മൾ മിക്സ് ചെയ്തെടുക്കേണ്ടത്. ഇനി നമുക്ക് ഇതിലോട്ട് ശർക്കര ചേർത്ത് കൊടുക്കാം. ശർക്കര കുറഞ്ഞ വെള്ളത്തിൽ ഉരുക്കിയെടുക്കാം. നമുക്ക് ഇതിലോട്ട് ചേർത്ത് കൊടുത്ത് നന്നായിട്ട് മിക്സ് ചെയ്യുക. അപ്പോൾ ഇതുപോലെയാണ് നമ്മൾ മിക്സ് ചെയ്തെടുക്കേണ്ടത്. നമുക്കൊരു ചട്ടി ചൂടാൻ വെച്ച് ഓയിൽ വെച്ച് നമ്മൾ ഉണ്ടാക്കി വെച്ച ഈ കൂട്ട് ഇതിൽ സ്പൂണ് വെച്ചിട്ട് ഇട്ട് കൊടുക്കാം. എന്നിട്ട് നമ്മളിത് ഫ്രൈ ചെയ്തെടുക്കാം. ഇപ്പോൾ നമ്മൾ ഇതുപോലെയാണ് ഫ്രൈ ചെയ്തെടുക്കേണ്ടത്. ഇതിൽ പഴത്തിൻ്റെ പീസുകളുണ്ട്. ഒരിക്കലും മിക്സിയിലിട്ട് അടിച്ചെടുക്കരുത്, കൈകൊണ്ട് തന്നെ മിക്സ് ചെയ്യുക. അങ്ങനെ നമ്മുടെ വാഴക്കപ്പം റെഡി.